ജോസ് എബ്രഹാം സയൻറ്റിസ്റ്റാണ് DRDOയിൽ. DRDO ഇന്ത്യയുടെ ഡിഫൻസ് ആൻഡ് റിസർച്ച് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനാണ്. ഇത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വിങ്ങാണ്. ഞങ്ങൾ സ്ട്രാറ്റജിക് ഡിഫൻസ് സിസ്റ്റംസാണ് ഡെവലപ്പ് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആംഡ് ഫോഴ്സസിന് വേണ്ടിയിട്ട്. നമ്മുടെ ഡിസൈൻ ചെയ്ത ഒത്തിരി പ്രോഡക്റ്റ്സ് നമ്മുടെ നേവി, ആർമി ആൻഡ് എയർഫോഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ റെഡി ആയിട്ടുള്ള എക്സ്പോർട്ട് സാധ്യതയുള്ള കുറച്ച് പ്രോഡക്ട്സുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റായിട്ട് ഞങ്ങൾ എക്സിബിറ്റ് ചെയ്യുന്നത് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് LCA തേജസ്. അത് ഇന്ത്യയുടെ ആദ്യത്തെ ഫൈറ്റർ എയർക്രാഫ്റ്റാണ്. അതിൻ്റെ മോഡൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് 1:1 സ്കെയിൽ. ഇറ്റ് ഈസ് യൂസ്ഡ് ബൈ എയർഫോഴ്സ്, നേവി, ഓൾ ദ ആംഡ് ഫോഴ്സസ്. അത് ട്രൈ ചെയ്ത് ഹാപ്പി ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇൻ അഡീഷൻ ടു ദാറ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മിസൈൽ സിസ്റ്റംസ്. അത് അസ്ത്ര മിസൈൽ ആൻഡ് ഹെലീന മിസൈൽ. അത് എയർബോൺ ഫയർ ചെയ്യുന്ന മിസൈൽ സിസ്റ്റമാണ്, ആൻറ്റി ടാങ്ക് മിസൈൽ. ദെൻ വി ഹാവ് ആക്റ്റീവ് ഫേസ്ഡ് ഫുള്ളി ഡിസ്ട്രിബ്യൂട്ടഡ് ആക്റ്റീവ് ഫേസ്ഡ് അറേ റഡാർസ് ഉണ്ട്. DRDOയ്ക്ക് സ്വന്തം ഡിസൈൻ ചെയ്ത് നമ്മുടെ എയർഫോഴ്സ് യൂസ് ചെയ്യുന്ന ഒത്തിരി റഡാർ പ്രോഡക്ട്സ് ഉണ്ട്. ഇറ്റ് ഈസ് ഹൈലി ഇൻഡിജീനിയസ് സൊല്യൂഷൻ. സോ ഫുള്ളി ആക്റ്റീവ് ഫേസ്ഡ് അറേ അശ്വിനി LLTR റഡാർ എൻ്റെ മോഡൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ എയർബോൺ എയർലി വാർണിംഗ് സിസ്റ്റം, അത് എയർബോൺ റഡാർ സിസ്റ്റം, ഫൈറ്റർ കൺട്രോൾ സിസ്റ്റം, റഡാറിൻ്റെ മോഡലും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഓക്സിജൻ സിസ്റ്റം, ഓക്സിജൻ ജനറേഷൻ സിസ്റ്റം, ഓൺബോർഡ് ജനറേഷൻ സിസ്റ്റം ആൻഡ് ലേസർ ഡിറ്റക്ഷൻ സിസ്റ്റം. ആൻഡ് നമ്മുടെ കേരളത്തിലുള്ള ഒരു DRDOയുടെ ലാബായ NPOയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന സോനാർ സിസ്റ്റം ഉണ്ട് ഫോർ ആസ് എ ആൻറ്റി സബ്മറൈൻ വാർഫെയർ സിസ്റ്റം, AWS സിസ്റ്റം. സോ ഇങ്ങനെ 9 പ്രോഡക്ട്സുമായിട്ടാണ് എക്സ്പോർട്ട് റെഡി ഫോർ ദ ഫോറിൻ എക്സ്പോർട്ട് ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നും വന്നിരിക്കുകയാണ് ഞങ്ങൾ. LCA and LCH are our future products. Completely it is made in India. That means it is designed in India and manufactured in India. Our armed forces. Apart from the usage from armed forces, we are pitching it here so that we could improve the export potential of these components in the years to come. It's a HAL product made and designed by HAL. We are very proud to participate in this air show, and this will be the beginning of our export market.